മാധ്യമപ്രവർത്തകൻ പി ശ്രീകുമാർ ചേരുന്നുണ്ട്. ശ്രീകുമാർ, ഈ പോപ്പുലർ ഫ്രണ്ട് അടക്കം ചോദിക്കുന്ന മറുചോദ്യം എന്നത് എന്തുകൊണ്ട് പോപ്പുലർ ഫ്രണ്ട് മാത്രം പ്രതിക്കൂട്ടിലാകുന്നു? സമാനമായ തരത്തിൽ നിരവധി ആക്രമണ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള രാഷ്ട്രീയ സംഘടനകൾക്കോ അല്ലെങ്കിൽ രാഷ്ട്രീയ സ്വഭാവമുള്ള സംഘടനകൾക്കോ ഒക്കെ ഈ രാജ്യത്ത് യഥേഷ്ടം പ്രവർത്തിക്കാൻ സാധിക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിനോട് കൃത്യമായ ഭരണകൂട ഭീകരതയാണ് വെച്ചു പുലർത്തുന്നത് എന്നാണ് പോപ്പുലർ ഫ്രണ്ട് പറയുന്നത്. അതിനെ എങ്ങനെയാണ് വിലയിരുത്തേണ്ടത്? അല്ല, അതിന് ശരിക്കും പോപ്പുലർ ഫ്രണ്ടുകാർ തന്നെയാണ് മറുപടി പറയേണ്ടത്. എന്തുകൊണ്ടാണ് ഈ രാജ്യത്ത് ധാരാളം സംഘടനകൾ വ്യത്യസ്തങ്ങളായ രീതിയിൽ പ്രവർത്തിക്കുമ്പോഴും പോപ്പുലർ ഫ്രണ്ടിനോട് മാത്രം ഇങ്ങനൊരു നടപടി എടുക്കുന്നത് എന്നത് പോപ്പുലർ ഫ്രണ്ട് തന്നെയാണ് വിശദീകരിക്കേണ്ടത്. കാരണം അവരുടെ പ്രവർത്തനം മറ്റ് സംഘടനകളിൽ നിന്ന് ഭിന്നമാണ്. ഇപ്പോൾ ശ്രീ മേജർ രവി പറഞ്ഞതുപോലെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ പോപ്പുലർ ഫ്രണ്ട് എന്നൊരു ഓർഗനൈസേഷൻ ആയതുകൊണ്ട് അങ്ങ് റെയ്ഡ് ചെയ്തേക്കാം, അല്ലെ അവരെ ഇല്ലാതാക്കിയേക്കാം എന്ന് കരുതി ചെയ്താകാൻ ഒരു വഴിയുമില്ല. പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല പ്രവർത്തനങ്ങളെക്കുറിച്ചും വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ തുടക്കം മുതലേ തന്നെ സംശയങ്ങളും അതുപോലെ ദുരൂഹതകളും ഒക്കെ സമൂഹത്തിലുണ്ട്. പല പല അന്വേഷണ ഏജൻസികളും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായിട്ടും അതുപോലെ മറ്റ് ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ ആയിട്ടൊക്കെ ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് അന്വേഷണങ്ങൾ പല രീതിയിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാം ശ്രീ കാപ്പൻ്റെ വിഷയത്തിലൊക്കെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ പല നേതാക്കൾക്കുമുള്ള പങ്കിനെക്കുറിച്ച് കാപ്പനും അദ്ദേഹത്തിൻ്റെ സഹ പ്രതികളും ഒക്കെ വ്യക്തമായ മൊഴികൾ നൽകിയതായിട്ട് കോടതികളിൽ തന്നെ അന്വേഷണ ഏജൻസികൾ പ്രസൻറ്റ് ചെയ്ത കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. എന്തൊക്കെ ചെയ്തു, എവിടെയൊക്കെ പരിശീലനങ്ങൾ നൽകി, എന്തൊക്കെയാണ് പ്രവർത്തനങ്ങൾ, ആയുധ പരിശീലനം നൽകിയോ, ഇങ്ങനെ പല കാര്യങ്ങളും പുറത്ത് കുറ്റപത്രമായിട്ട് കോടതികളുടെ മുമ്പിലുണ്ട്. അതൊക്കെ സംബന്ധിച്ച് ബന്ധപ്പെട്ട അന്വേഷണ ഏജൻസികൾ കൂലങ്കഷമായിട്ട് അന്വേഷണം നടത്തിയിട്ടുണ്ടാകാം. അതിൻ്റെയൊക്കെ ഒരു ഫലമായിട്ടായിരിക്കാം ഇപ്പോൾ ഈ ഒന്നിച്ചുള്ള ഈ റെയ്ഡ്. ഈ ശ്രീ മേജർ രവി പറഞ്ഞതുപോലെ എല്ലാവരെയും ഒന്നും നമ്മുടെ ഈ പോപ്പുലർ ഫ്രണ്ടിൻ്റെ എത്രയോ അംഗങ്ങളുണ്ട്, എത്രയോ പ്രവർത്തകരുണ്ട്, എല്ലാവരെയും ഒന്നും അറസ്റ്റ് ചെയ്യല്ലോ. ഇതിൽ ഇൻവോൾവ് ചെയ്തവരുടെ ഇൻവോൾവ്മെൻറ്റ് എത്രയുണ്ടെന്നും മനസ്സിലാക്കിയതിന് ശേഷം അതിനുവേണ്ടിയുള്ള ഒരു അറസ്റ്റിലേക്ക് നീങ്ങാനുള്ള ഒരു റെയ്ഡെന്ന് മാത്രം ഇതിനെ കരുതിയാൽ മതി. ഇതേതൊരു സമുദായത്തിൻ്റെയോ മതത്തിൻ്റെയോ ഏകനിഷ്ഠമായിട്ടോ അല്ലെ ഭരണകൂട ഭീകരതയൊന്നുമല്ല. ഇവിടെ എവിടെയാണ് ഭരണകൂട ഭീകരതയുള്ളത്? നിയമപരമായ രീതിയിലുള്ള ഒരു റെയ്ഡെന്നുള്ളതിലുപരി നിയമത്തിൻ്റെ വഴിയിലൂടെ പോകുന്ന ഒരു ഇടപാട് അല്ലെ ഒരു ലോ ആൻഡ് ഓർഡർ ഇഷ്യൂ അല്ലെങ്കിൽ ഒരു നിയമ വാഴ്ച ഉറപ്പാക്കാൻ വേണ്ടിയുള്ള ഒരു പോലീസ് നടപടി എന്ന് മാത്രമേ ഇതിനെ കരുതിയാൽ മതി. സാലി വളാഞ്ചേരി, രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യം, രാജ്യത്തിൻ്റെ സുരക്ഷ എന്നതിന്